ഹിന്ദുത്വ ശക്തികൾ പണ്ട് ബ്രാഹ്മണർ പണ്ടേ മാംസം കഴിക്കില്ല, പശുവിനെ കഴിക്കില്ല എന്നൊക്കെയുള്ള ഒരു ഉഡായിപ്പ് പ്രചരണം ഉണ്ടാകുന്നുണ്ട്. അതിനെ കൃത്യമായി തകർക്കുന്നു. ബ്രാഹ്മണർ മാംസം കഴിച്ചിരുന്നത് മാത്രമല്ല, യാഗത്തിൽ ബലിയർപ്പിക്കുന്ന പശുവിൻ്റെ ഓരോ ഭാഗത്തിനും ബ്രാഹ്മണരുടെ ഇടയിലുള്ള അധികാര ശ്രേണി അനുസരിച്ച് ഇപ്പൊ കരൾ ഇന്നാർക്ക്, ഹൃദയം ഇന്നാർക്ക്, തുട ഇന്നാർക്ക് എന്നുവരെ ശ്ലോകങ്ങളുണ്ട്. 22 പശുക്കളെയാണ് അവസാനം പല യാഗങ്ങൾ, എസ്പെഷ്യലി അശ്വമേധ യാഗം പോലെയുള്ള യാഗങ്ങളിൽ 22 പശുക്കളെയാണ് അവസാനം കൊല്ലേണ്ടത്. അതിഥി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കാളയെ അറുത്താണ് കൊടുക്കേണ്ടത്. ഈ ബൃഹദാരണ്യ ഉപനിഷത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്രശസ്തനും പണ്ഡിതനുമായിട്ടുള്ള പുത്രൻ ഉണ്ടാവണമെങ്കിൽ കാളയിറച്ചി അല്ലെങ്കിൽ ഇളം കാളയോ ഇളം പശുവിൻ്റെ കുട്ടിയോ കൊന്നു തിന്നണമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട്, ഇതൊന്നും വലിയ കാര്യമില്ല. അവരെന്ത് പറഞ്ഞു എന്ന് ഞാൻ എടുക്കുന്നില്ല. എനിക്ക് യഥാർത്ഥത്തിൽ വേദങ്ങളിൽ പോയിട്ട് ആ ശ്ലോകം എടുത്തിട്ട് അങ്ങനെ വേദം അനുസരിച്ച് ജീവിക്കണമെന്ന് ആരും ഞാൻ അങ്ങനെ കരുതുന്നുമില്ല, അങ്ങനെ പറയുന്നുമില്ല. പക്ഷേ അങ്ങനെ വേണമെന്നുള്ളവർക്ക്, വീണ്ടും ഞാൻ പറയും, വേദങ്ങൾ വലിയ സാധനമാണ് എന്ന് പറയുന്നവർക്ക് പോയി നോക്കാം. അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്നും ആർക്കും ഡിലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.